ഹലോ ഓൾ, വെൽക്കം ടു AI 101 സീരീസ്. ഞാൻ മുഹമ്മദ് അജ്മൽ, IIT മദ്രാസ് ഗ്രാജുവേറ്റ് ആണ്, ഇന്റലിലെ ഡിസൈൻ ലീഡാണ്, അതോടൊപ്പം XNY ലേണിംഗിന്റെ ഫൗണ്ടറുമാണ്. ഇതിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചാണ്. AI നമ്മളുടെ ജോലികളെ റീപ്ലേസ് ചെയ്യുമോ എന്നുള്ള ചോദ്യം ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടി വളരെ സിമ്പിൾ ആണ്. AI യെ കുറിച്ച് അറിയുന്ന ആളുകൾ, AI യൂസ് ചെയ്യാൻ അറിയുന്ന ആളുകൾ തീർച്ചയായും നമ്മളെ റീപ്ലേസ് ചെയ്യുമെന്നതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അപ്സ്കിൽ ചെയ്യേണ്ടതുണ്ട്. എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വീഡിയോ സീരീസ് ആർക്കുള്ളതാണ്? ഈ വീഡിയോ സീരീസ് AI യെ കുറിച്ച് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്ന, കുറച്ചുകൂടി ഡെപ്തിൽ പോകാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ പറയും, ഇതെങ്ങനെ പഠിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ പറയും, ഇത് നമ്മുടെ ജോബ് എക്കോസിസ്റ്റത്തിന്, എംപ്ലോയ്മെന്റിനെ എങ്ങനെ എഫക്ട് ചെയ്യും തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കും. സോ വെൽക്കം ടു ദ വീഡിയോ. എങ്ങനെയാണ് AI വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വേൾഡിനെ മുൻപോട്ട് ഡ്രൈവ് ചെയ്യുന്ന 3 കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. ഏതെല്ലാമാണ് ആ 3 കാര്യങ്ങൾ? നമ്പർ 1, കണക്ടിവിറ്റി. ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ് കണക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു കാര്യത്തെ കുറിച്ച് നമുക്ക് അത്രത്തോളം ആലോചിക്കാനേ സാധിക്കുമായിരുന്നില്ല. പിന്നീട് വേൾഡ് വൈഡ് വെബ് വന്നു, ലോകത്തുള്ള എല്ലാ കമ്പ്യൂട്ടേഴ്സും കണക്ട് ചെയ്യാവുന്ന ഒരു സിസ്റ്റം വന്നു. അതിനുശേഷം ആ കണക്ടിവിറ്റിയിലോട്ട് മൊബൈൽ ഫോൺസ് ആഡ് ചെയ്യപ്പെട്ടു. എന്നാൽ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കമ്പ്യൂട്ടേഴ്സും മൊബൈൽ ഫോണും മാത്രമാണോ ഇന്റർനെറ്റിലുള്ളത്, അല്ലെങ്കിൽ അത് മാത്രമാണോ കണക്റ്റഡ് ആയിട്ടുള്ളത്? അല്ല, നമ്മുടെ സ്മാർട്ട് വാച്ചസ് ഉണ്ട്, നമ്മുടെ വീടുകളിൽ ഈവൺ ഇലക്ട്രിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, അതേപോലെ തന്നെ ലൈറ്റുകളും ഫാനുകളും എല്ലാം ഉണ്ട്. ഇതെല്ലാം കണക്റ്റഡ് ആണ്. ഈ എല്ലാം കണക്റ്റഡ് ആവുന്നത് എങ്ങനെയാണ് AI യെ എയ്ഡ് ചെയ്യുന്നത്? അതിന് നമ്മൾ രണ്ടാമത്തെ പോയിന്റ് മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വേൾഡിനെ മുന്നോട്ട് നയിക്കുന്നത് ഡേറ്റയാണ്. ഈ കണക്റ്റഡ് ആയിട്ടുള്ള എല്ലാ ഡിവൈസസും ഒരുപാട് ഇൻഫർമേഷൻ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ലോഗിൻ ചെയ്യുമ്പോൾ, നമ്മൾ റിവ്യൂ എഴുതുമ്പോൾ, നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോൾ, നമ്മൾ ഓൺലൈനിൽ എന്തെങ്കിലും പേർച്ചേസ് ചെയ്യുമ്പോൾ, നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ കാണുമ്പോൾ, നമ്മൾ നെറ്റ്ഫ്ലിക്സിൽ എന്തെങ്കിലും സ്ട്രീം ചെയ്യുമ്പോൾ, എല്ലാം നമ്മൾ കൂടുതൽ ഡാറ്റ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പർച്ചേസ് പ്രിഫറൻസുകൾ എന്തെല്ലാമാണ്, നമ്മൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന വിവിധങ്ങളായിട്ടുള്ള മേഖലകൾ എന്തെല്ലാമാണ്, നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സിനിമകളുടെ സീരീസുകളുടെ ജോണറുകൾ എന്തെല്ലാമാണ്, നമ്മളെ കുറിച്ച് ഒരുപാട് ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് ഡേറ്റ ജനറേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ 2 വർഷം കൊണ്ട് ലോകത്ത് ജനറേറ്റ് ചെയ്യപ്പെട്ട ഡേറ്റയുടെ എമൗണ്ട് എന്നുള്ളത് അതിനു മുമ്പുള്ള 2000 വർഷത്തേക്കാൾ എത്രയോ ഇരട്ടിയാണ് എന്നുള്ളതാണ് ഡാറ്റ സയന്റിസ്റ്റുകൾ പറയുന്നത്. നൗ കണക്ടിവിറ്റി, ഡേറ്റ, എന്താണ് മൂന്നാമത്തെ കാര്യം എന്നുള്ളത്? മൂന്നാമത്തെ കാര്യം, ഈ ഡാറ്റ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ ഡാറ്റ കൊണ്ട് എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൈലി പവർഫുൾ ആയിട്ടുള്ള കമ്പ്യൂട്ട് വേണം, അതായത് കമ്പ്യൂട്ട് മെഷീനറി വേണം. മുൻപ് നമുക്കറിയാം നമ്മുടെ ഒരു ഫോൺ എന്നുള്ളത് എത്രത്തോളം ചെറുതായിരുന്നു. ആ ഫോണിൽ നിന്ന് ഇന്നത്തെ ഫോണിലോട്ട് എത്തുമ്പോൾ എത്ര മടങ്ങ് അതിൻ്റെ ഒരു കമ്പ്യൂട്ടിംഗ് പവർ അല്ലെങ്കിൽ കമ്പ്യൂട്ടിംഗ് എഫിഷ്യൻസി വർദ്ധിച്ചു എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. ഒരു പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന കമ്പ്യൂട്ടറിനേക്കാളും പവർഫുൾ ആയിട്ടാണ് നമ്മുടെ ഫോൺസ് ഉണ്ടാവുക. ഇനി അതിനപ്പുറം വലിയ ഡാറ്റ സെന്റേഴ്സും സൂപ്പർ കമ്പ്യൂട്ടേഴ്സും എല്ലാം ഉണ്ട്. ഈ സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ ഈ ഹൈ കമ്പ്യൂട്ടിംഗ് പവർ ഉള്ള കമ്പ്യൂട്ടേഴ്സ് എന്താണ് ചെയ്യുന്നത്? ഈ വാസ്റ്റ് എമൗണ്ട് ഓഫ് ഡാറ്റയിൽ നിന്ന് പാറ്റേൺസ് കണ്ടെത്താൻ ശ്രമിക്കും. അതായത് ഒരാൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്, ഒരാൾ ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നെല്ലാം പാറ്റേൺസ് കണ്ടെത്താൻ സാധിക്കും. പലപ്പോഴും നിങ്ങൾക്ക് സംശയമുണ്ടാകും, ഈ പാറ്റേൺസ് എങ്ങനെ കണ്ടെത്തും? ഈ പാറ്റേൺസ് കണ്ടെത്തുന്ന, എന്നിട്ട് മെഷീൻ എങ്ങനെയാണ് ഒരു ഹ്യൂമൻ ചിന്തിക്കുന്നത് അതുപോലെ ഒരു മെഷീനെ ചിന്തിക്കുന്ന രീതിയിൽ സിമുലേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് ആക്ച്വലി നമ്മൾ മെഷീൻ ലേണിംഗ്, അല്ലെങ്കിൽ മെഷീൻ ലേൺ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ മെഷീൻ ലേണിംഗ് എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് ഈ പാറ്റേൺസ് കണ്ടെത്തുന്നത്? നമുക്കൊരു എക്സ്പീരിമെന്റിലൂടെ കണ്ടെത്തി നോക്കാം. നമ്മളെടുത്ത് ഒരു ഹ്യൂജ് ഡാറ്റ സെറ്റ് ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റമാക്കി മാറ്റാൻ സാധിക്കും? ഇതൊരു എക്സ്പെരിമെന്റിലൂടെ നമ്മൾ കണ്ടെത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഗൂഗിളിൻ്റെ ക്യുക്ക് ഡ്രോ എന്ന് പറയുന്ന ഒരു ടൂളാണ്. ഈ ടൂൾ നമ്മളോട് ആവശ്യപ്പെടുക ചിത്രങ്ങൾ വരക്കാനാണ്. അപ്പോൾ ഷെഫീർ സാറാണ് ചിത്രം വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ലെറ്റ്സ് ഡ്രോ എന്നുള്ളത് നമ്മൾ കൊടുത്താൽ ഇത് പല ചിത്രങ്ങൾ വരക്കാൻ ആവശ്യപ്പെടും. നമ്മൾ ജസ്റ്റ് ചിത്രം വരയ്ക്കുക. ദ സിസ്റ്റം വിൽ ട്രൈ ടു ഐഡൻറ്റിഫൈ. അവസാനം ഈ ടൂൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് പുതിയ ഡാറ്റ ആഡ് ചെയ്തിട്ട് മെഷീൻ ലേൺ ചെയ്യുന്നത് എന്നുള്ളതും ഞാൻ കാണിച്ചു തരുന്നതാണ്. ലെറ്റ്സ് സീ എങ്ങനെയുണ്ട് ഷെഫീർ സാറിന്റെ വരാ എന്നുള്ളത് നമുക്ക് നോക്കാം. സോ ലെറ്റ്സ് ഡ്രോ. കുറച്ച് കഷ്ടപ്പെടും, നോക്കാം. ആദ്യത്തത് ഡ്രോ സ്ട്രീറ്റ് ലൈറ്റ് ഇൻ അണ്ടർ 20 സെക്കൻഡ്സ്. സ്ട്രീറ്റ് ലൈറ്റ്, ഓക്കെ. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് വരക്കുമ്പോൾ താഴെ സജഷൻസ് വരുന്നുണ്ട്. ലൈൻ ആണ്, ഗ്രീൻ ബീൻ ആണ്, അസ്പരാഗസ് ആണ്, സ്കൈ സ്ക്രൈപ്പർ ആണ്, നെയിൽ ആണ്, മാജിക് കോണ്ട് ആണ്, ടൂത്ത് ബ്രഷ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മോൺസ്റ്റർ ഇതുവരെ ടൂത്ത് ബ്രഷ്. യെസ് യെസ്, സ്ട്രീറ്റ് ലൈറ്റ് ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. യെസ്, നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഡ്രോയ് കൗച്ച്. കൗച്ച് വരക്കാനാണ്. യെസ്, ഫസ്റ്റ് ഓക്കെ. ഇതാ ബെഡാണെന്ന് പറയുന്നുണ്ട്. ഷാൻലിയർ കമ്പ്യൂട്ടർ കീബോർഡ്,
സ്വിമ്മിംഗ് പൂൾ, കൗച്ച്. റൈറ്റ്, മനസ്സിലായിട്ടുണ്ട്. കഷ്ടപ്പെട്ടെത്തി. ഓക്കെ, ഡ്രോ സിഗ്സാഗ് ഇൻ അണ്ടർ 20 സെക്കൻഡ്. സിഗ്സാഗ്, ഐ നോ ഇറ്റ്സ് എ സിഗ്സാഗ്. ഓക്കെ, സിഗ്സാഗ് ആണെന്ന് പെട്ടെന്ന് മനസ്സിലായി. ഡ്രോ എ വയലിൻ അണ്ടർ 20 സെക്കൻഡ്. ഇത് കുറച്ച് ചാലഞ്ചിങ് ആയിരിക്കും. എന്താണ് വയലിൻ എന്ന് പറഞ്ഞിട്ട് വരക്കുന്നത് നമുക്ക് നോക്കാം. ലൈൻ, അസ്പെറാഗസ്, വീണ്ടും ഫെദർ, സ്ക്രൂ ഡ്രൈവർ, സെല്ലോ, പ്ലെയർ. ഐ നോ ഇറ്റ്സ് എ വയലിൻ. യെസ്, വയലിന് അടുത്തെത്തിയിട്ടുള്ള അപ്പോഴേക്ക് മനസ്സിലായി. റൈറ്റ്, ഡ്രോ എ മാപ്പ് ഇൻ അണ്ടർ 20 സെക്കൻഡ്. മാപ്പാണ് വേണ്ടത്. മാപ്പോ ബെഞ്ചാണ്, കമ്പ്യൂട്ടർ കീബോർഡാണ്, സ്വിമ്മിംഗ് പൂളാണ്, പില്ലോ, എറൈസർ. റൈറ്റ്, പോസ്റ്റ് കാർഡ്. മാപ്പാണ് ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. യെസ്, മാപ്പാണ് ഐഡൻറ്റിഫൈ ചെയ്തത്. ഡ്രോ സ്കൂൾ ബസ് അണ്ടർ 20 സെക്കൻഡ്. ഓക്കെ, സ്കൂൾ ബസ് ആണ് ചോദിക്കുന്നത്. യെസ്, ഓക്കെ. യെസ്, ഐ നോ ഇറ്റ്സ് എ സ്കൂൾ ബസ്. യെസ്, ഇപ്പോൾ എങ്ങനെയാണ് ഇത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? നമ്മൾ നോക്കൂ, ഒരു സ്ട്രീറ്റ് ലൈറ്റ് എന്നുള്ളത് ഷഫീർ സാർ വരക്കുന്ന സ്ട്രീറ്റ് ലൈറ്റ് മാത്രമല്ല, പല ടൈപ്പ് ഓഫ് സ്ട്രീറ്റ് ലൈറ്റ്സ് ഉണ്ട്. നമുക്ക് നോക്കാം. റൈറ്റ്, ഓരോ ആളുകൾ വരച്ചിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റ്സ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നോക്കൂ, സിമ്പിളായിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റ്സ് മുതൽ റോഡുള്ള സ്ട്രീറ്റ് ലൈറ്റ്സ് ഉണ്ട്, പല ഡയറക്ഷനിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റ്സ് ഉണ്ട്. ഇതെല്ലാം ഈ ഒരു ഗൂഗിൾ ക്വിക്ക് ഡ്രോ യൂസ് ചെയ്ത അറൗണ്ട് 15 മില്യൺ ആളുകളുണ്ട്, 1.5 കോടി ആളുകളുണ്ട്. അവരിതിൽ 5 കോടിയിലധികം ഇമേജസ് ഇതിൽ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇമേജസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഇമേജസിലെ പാറ്റേണുമായിട്ട് ഷഫീർ സാർ വരച്ച സ്ട്രീറ്റ് ലൈറ്റ് റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടി, മാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇൻ കേസ് ഷഫീർ സാർ വരച്ച സ്ട്രീറ്റ് ലൈറ്റ് മാച്ചിങ് അല്ലെങ്കിൽ എന്താ ചെയ്യുക, ഒരു സ്ട്രീറ്റ് ലൈറ്റ് കൂടി ഇവിടെ ആഡ് ചെയ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ ഇനി മാച്ച് ചെയ്താൽ പോലും ഇങ്ങനത്തെ സ്ട്രീറ്റ് ലൈറ്റ് ചിലപ്പോൾ ആരും വരച്ചിട്ടുണ്ടാവില്ല. റൈറ്റ്, അപ്പോൾ ഇവിടെ ഡാറ്റ സെറ്റിലോട്ട് കൂടുതൽ ഡാറ്റ ആഡ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഡാറ്റ ആഡ് ചെയ്യപ്പെടുമ്പോൾ, ഫോർ എക്സാമ്പിൾ നമ്മൾ ഇനി ഒരു സ്കൂൾ ബസ് എടുത്ത് നോക്കാം. നോക്കൂ, പല കൈൻഡ് ഓഫ് സ്കൂൾ ബസ്സുകളുണ്ട്, പല തരത്തിലുള്ള സ്കൂൾ ബസ്സുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഒരു കൗച്ച് എടുത്ത് നോക്കാം. കൗച്ച് ഡെഫിനറ്റ്ലി ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് കൗച്ചസ്. നിങ്ങൾ വളരെ ബ്യൂട്ടിഫുൾ ആയത് മുതൽ ഷഫീർ സാറിന്റെ തല്ലിപ്പൊളി കൗച്ച് വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പല രീതിയിൽ ആളുകൾ വരക്കുന്നു. ഇതിലോട്ട് കൂടുതൽ ആളുകൾ വരക്കുന്നതിന് ഈ ഒരു സിസ്റ്റത്തിനുള്ള ഗുണം എന്താ, ഇവിടെ കൂടുതൽ ഡാറ്റ അവർക്ക് കിട്ടുകയാണ്. ഈ ഡാറ്റ അവർക്ക് കൂടുതൽ കിട്ടുമ്പോൾ കൂടുതൽ ബെറ്റർ ആയിട്ട് പാറ്റേൺസുമായി മാച്ച് ചെയ്യാൻ അവർക്ക് സാധിക്കുകയും അങ്ങനെ അവിടെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം കുറച്ചുകൂടി സ്ട്രോങ്ങർ ആയി മാറുകയും ചെയ്യുന്നു. ഇത് ഇതിന്റെ പിന്നിലുള്ളത് ഒരു ന്യൂറൽ നെറ്റ്വർക്ക് അൽഗോരിതമാണ്. അത് എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോസിൽ പറയാം. സോ ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ് ഹൗ മെഷീൻ ലേണിംഗ് വർക്ക്സ് ആൻഡ് ഗോ ആൻഡ് ട്രൈ ഔട്ട് ദിസ്. ഞാൻ ലിങ്ക് താഴെ നൽകാം. മെഷീൻസ് എങ്ങനെയാണ് ലേൺ ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഹയർ ലെവലിൽ നമുക്ക് ഈ ഒരു എക്സ്പെരിമെന്റിലൂടെ മനസ്സിലായിട്ടുണ്ടാവും. നമുക്കിത് ഫർദർ ഇതിനെക്കുറിച്ച് അടുത്ത വീഡിയോസിൽ സംസാരിക്കാം. ഓരോന്നിൽ പിന്നുള്ള അൽഗോരിതംസ്, ഡീപ്പ് ലേണിംഗ്, സൂപ്പർവൈസ്ഡ് ലേണിംഗ്, അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ്, ന്യൂറൽ നെറ്റ്വർക്ക്സ് എന്നെല്ലാം പറയുന്ന കാര്യങ്ങളെല്ലാം എന്തെല്ലാമാണ് എന്നുള്ളതൊക്കെ നമുക്ക് സംസാരിക്കാം. അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മൾ പോലും അറിയാതെ നമ്മുടെ റിയൽ ലൈഫിൽ ഒരുപാട് വരുന്നുണ്ട്. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ ആമസോണിൽ നിന്ന് അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഭവം ഓർഡർ ചെയ്തു. ഈ ഓർഡർ ചെയ്ത സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ റിട്ടേൺ ചെയ്യും. ഈ റിട്ടേൺ ചെയ്യുമ്പോൾ അവർ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കോ? ഇല്ല, ഒരു ക്വസ്റ്റ്യൻസും ചോദിക്കാതെ നിങ്ങൾ എന്താണോ റിട്ടേൺ ചെയ്യുന്നത് ആ സംഭവം അവർ തിരിച്ചു കൊണ്ടുപോകും. എന്നാൽ നേരെ മറിച്ച് ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ മേ ബി എന്തെല്ലാം പ്രയാസങ്ങൾ നമ്മൾ അതിൻ്റെ മേലിൽ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തുകൊണ്ടാണ് ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് ഇങ്ങനെ ചെയ്യുന്നത്? അവർ വളരെ കസ്റ്റമർ സെൻട്രിക് ആയിട്ടുള്ള ഒരു കമ്പനി ആയതുകൊണ്ടാണോ? അവർക്ക് നമ്മളെ വളരെയധികം ഇഷ്ടമായതുകൊണ്ടാണോ? അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഒരു 1000 ആളുകൾ ഇവർ റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ, 1000 ആളുകളോടും ഇവർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഞങ്ങൾ റിട്ടേൺ എടുക്കില്ല എന്ന് പറയാൻ തുടങ്ങിയാൽ, മേ ബി അതിൽ നിന്ന് ഒരു 10-15 ആളുകൾ അവർ ലോ സ്യൂട്ടിന് പോകും, മേ ബി കൺസ്യൂമർ കോർട്ടിൽ കംപ്ലൈൻറ്റിന് പോകും. അതിൻ്റെ പിന്നിൽ നടക്കുമ്പോൾ ആമസോണിനും ഫ്ലിപ്കാർട്ടിനും ഒക്കെ ഒരു കോസ്റ്റ് ഉണ്ട്. കാരണം ഇതൊരു ലീഗൽ ബാറ്റിലാണ്, അതിനുവേണ്ടി അവർ സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അവർ അനലൈസ് ചെയ്തു, പ്രെഡിക്റ്റീവ് AI അൽഗോരിതംസ് വെച്ചിട്ട്, അവരുടെ കയ്യിലുള്ള ഡാറ്റ വെച്ചിട്ട് അവർ അനലൈസ് ചെയ്തു, ഞങ്ങൾ ഒരു 10 ആളുകളുടെ മേലെ ഒരു ലോ സ്യൂട്ടിന് പോകുന്നതാണോ, അതല്ല 1000 ആളുകൾക്ക് എല്ലാവർക്കും ഇത് തിരിച്ചു വാങ്ങുന്നതാണോ നല്ലത് എന്നുള്ളത് അനലൈസ് ചെയ്തപ്പോൾ, 1000 ആളുകളുടെ നിന്നും തിരിച്ചു വാങ്ങുന്നതാണ് ബെറ്റർ എന്നുള്ളൊരു ഓപ്ഷനാണ് അവരുടെ മുമ്പിൽ എത്തിയത്. അത് AIയുടെ പവറാണ്. ഇതേപോലെ ഒരുപാട് അപ്ലിക്കേഷൻസ് നമ്മൾ പോലും അറിയാതെ, നമ്മൾ എന്ത് വാച്ച് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് AI ആണ്. നമ്മുടെ പ്രിഫറൻസുകൾ അനുസരിച്ച്, നമ്മൾ വാച്ച് ചെയ്യുന്ന കാര്യങ്ങളുടെ ഒരു ജോണർ അനുസരിച്ച് നമ്മൾ എന്ത് വാച്ച് ചെയ്യണം എന്ന് ഇന്ന് AI തീരുമാനിക്കുന്നു. നമ്മുടെ മുമ്പിൽ വരുന്ന അഡ്വർടൈസ്മെന്റ്സിൽ നമ്മുടെ പ്രിഫറൻസസ് എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള AIയുടെ ഒരു പേഴ്സണലൈസേഷൻ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്? ഇതിന്റെ പിന്നിൽ
ചെയ്യാനുള്ള അൽഗോറിതംസ് എന്തെല്ലാമാണ്, അതോടൊപ്പം ഇതെങ്ങനെയാണ് നമ്മുടെ എംപ്ലോയ്മെന്റ് എക്കോ സിസ്റ്റത്തെ എഫക്ട് ചെയ്യാൻ പോകുന്നത്, ഡോക്ടേഴ്സിന് ജോലി ഇല്ലാതാവോ, എഞ്ചിനീയേഴ്സിന് ജോലി ഇല്ലാതാവുമോ, അതേപോലെ ടീച്ചേഴ്സിന് ജോലി ഇല്ലാതാവുമോ, ആരൊക്കെയാണ് ത്രൈവ് ചെയ്യുക, ഇനി നിങ്ങൾക്ക് AI പഠിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റിസോഴ്സസ് എന്താണ്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, നിങ്ങളൊരു സ്കൂൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ, കോളേജ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ, നിങ്ങളൊരു ഗ്രോൺ അപ്പ് ആളാണെങ്കിൽ, നിങ്ങൾ എന്തെല്ലാമാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്, അതെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കും. സോ താങ്ക്സ് ഫോർ വാച്ചിങ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതോടൊപ്പം അടുത്ത വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.